പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടുന്ന എൻ്റെ 21ാമത്തെ കൊളാബ് ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു 3 ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് അയച്ചു തന്നിട്ടുള്ളത് beads.in എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. ഇന്നലെ ഞങ്ങളുടെ എക്സിബിഷനിലൊക്കെ ഞാൻ ഇതിൽ നിന്ന് കിട്ടിയ ഒരു ടോപ്പാണ് ഇട്ടത്. അപ്പോൾ ആദ്യത്തെ ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല രസമുണ്ട്. അതിലൊരു നമുക്ക് എന്താ പറയുക ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. നല്ല രസമാണ്. നല്ലൊരു ഒരു കളർ കോമ്പോയും കൊള്ളായിരുന്നു. ഒരു ഓറഞ്ച് പോലത്തെ കളർ അല്ലേ, ഓറഞ്ച് വൈറ്റും കോമ്പോയിൽ വരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടോപ്പാണ്. ആ ഒരു ഫസ്റ്റ് എനിക്ക് മോഡൽസ് അയച്ചു തന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ എക്സിബിഷനിൽ ഈ ഒരു ടോപ്പ് ഇട്ടത്. നിങ്ങൾ കണ്ടെങ്കിൽ മനസ്സിലായി കാണുമായിരിക്കും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ടോപ്പായിരുന്നു ഇത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ എല്ലാവരും. എന്തായാലും എക്സിബിഷൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇന്ന് തന്നെ മാക്സിമം ഇടാൻ നോക്കാം. അത് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആവുന്നത്. സാധാരണ കൊളാബിന് അയക്കുന്ന എല്ലാ ഡ്രസ്സുകളും എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തവണ ഈ ഒരു ഡ്രസ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് 2ാമത്തെ ഡ്രസ്സ്. പിന്നെ ഉള്ളത് ഇതാണ് 3ാമത്തെ ഡ്രസ്സ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു 3